ഇതൊരു വലക്കമേല ചാലഞ്ച് ആയിപ്പോലോ. ഇതൊന്ന് പണ്ടാരാടോ. വലിക്കി ഒറ്റ വരി. Yo, what's up everyone? Welcome back to the brand new episode of വ്ലോഗിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ചാലഞ്ചാണ്. ഇതുവരെ ആരും പരീക്ഷിക്കാത്ത ഒരു ചാലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചാലഞ്ചിൻ്റെ പേരാണ് മൂക്കുപൊടി ചാലഞ്ച്. അല്ലേ സാബിത്തെ? ഇനി ഒന്ന് വിവരിച്ചു കൊടുക്കുക, എന്താണ് സംഭവം? ഇതാ പറയും. കുറേ അങ്ങോട്ട് വിടുകയല്ല സംഭവം. അതായത് നമ്മൾ തുമ്മരുത്. അതായത് നമ്മൾ ഈ പൊടിയെടുത്ത് വലിക്കും, ഞങ്ങൾ മൂന്നാളും വലിക്കും. അതിനുശേഷം ഏറ്റവും കൂടുതൽ സമയം തുമ്മാതെ പിടിച്ചു നിൽക്കുന്നത് ആരാണോ അവരാണ് വിജയിക്കുക. അതാണ് ഈ ചാലഞ്ച് എന്ന് പറയുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാറില്ലേ? ഓക്കെ, ആദ്യം ഇതെടുത്ത് എല്ലാവർക്കും കുറച്ച് വലിച്ചാൽ മതി കേട്ടോ. ഇനി കൂടുതൽ വലിച്ച് പ്രശ്നമാവണ്ട. കുറച്ച് ഇതുവരെ അത് മതി. എല്ലാവർക്കും തുല്യമായിട്ടുള്ള അളവ്. അത് കുറേ ഒന്നുമില്ല. അത് സാബിത്തോ റെഡി ആയിക്കോട്ടെ. 2 മൂക്കിനും വലിക്കണം. എല്ലാവർക്കും തുല്യമായ അളവിലാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. സോ അങ്ങനെയാണ്. ഇതുവരെ ഇത് കുറേ ആയിപ്പോയടോ. എനിക്ക് പേടിയ ഇത്രയൊക്കെ അല്ലേ വലിക്കല് സത്യത്തില്? ഞാൻ കുറച്ച് കുറയ്ക്കുകയാണോ? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങുകയാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. വലി. ഇതെങ്ങനെ വലിക്കല്? ഇതിങ്ങനെ എട്ടിയിലേക്ക് ഇട്ടല്ല, ഇനി ഇങ്ങനെ എടുമ്പൂരെ കറക്കിയല്ല രണ്ടിയായിലേക്ക് ഇട്ട്. അത്രയൊന്നും വലിക്കേണ്ട, ബാക്കി ഇട്ട ആള്. എടോ, ഇത് പിടിച്ചു നിൽക്കാനൊന്നും ആന്നില്ലല്ലോ. ഇത് ഫുള്ള് തുമ്മലാണല്ലോ. ഗൈസ്, ഇതൊന്ന് പണ്ടാരാടോ. മൂക്കിലാക്കിയില്ലേ? അല്ല, ഇത് മൂക്കുപൊടി. ഒരു മിനിറ്റ്, ഞാൻ പേപ്പർ എടുത്തു തരാം. ഇതൊരു വലക്കമേല ചാലഞ്ച് ആയിപ്പോലോ. ഗൈസ്, തുമ്മൽ പിടിച്ചു നിൽക്കണമെന്നായിരുന്നു ചാലഞ്ച്. പക്ഷെ ഇതെന്ത് സാധനമാണ്? ഇവള് നല്ലോണം വലിച്ച്. എൻ്റെ അമ്മോ, അത് മൂക്കുപൊടി ചാലഞ്ച്. ഇനി പിടിച്ചേക്കാനാവുക നോക്കാം. ഓക്കെ, എത്ര വാസാരെ നമ്മൾ തുമ്മുന്നത്. നമ്മള് ഇതന്നെ കുറച്ചുകൂടി വലിപ്പിക്കുക. അവള് വലിച്ചില്ല, നീ കുറച്ച് വലിക്കണം. ജലദോഷം മാറുക ഇത് വലിച്ചാല്. ആണ്, ഇത് ആയുർവേദ ഷോപ്പ് കിട്ടുന്നതാ. നീ ഐസ്ക്രീം വലി, എന്നിട്ട് തുമ്മ്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ
ഇത് വാങ്ങാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാതെ. ഇനി നോക്കാം ഇനി നിൽക്കാൻ ഇനി വലിച്ചില്ല. ഇനി ലേസോടിയും പരിക്കണം. അതൊന്ന് പിടിച്ചതാക്ക്. മതി മതി മതി. വലിക്കി ഒറ്റ വരി. ഇനി മറ്റേ മുക്കിന് രസാക്കണ്ടേ? കുട്ടി തട്ടിപ്പോയാ ഇതൊന്നും ഇങ്ങനെ പൊത്തിയൊക്കെ അല്ല. എന്താ സംഭവിക്കുന്നത് നോക്കുക. മേക്കപ്പ് ഇനി ഇങ്ങനെ ചുമക്കണ്ട, ഇനി തുമ്മിയാ മതി. പിടിച്ചു നിൽക്കുകയാണ്. യഥാർത്ഥ കളി ഇതാലേ കളിക്കുന്നത്. ജമ്മോ നോക്കട്ടെ എത്ര വരുന്നു നോക്കുക. 2 ഇപ്പോഴാണ് ശരിക്കും ഇതാക്കിയത്. അതെങ്ങനാ? ശുദ്ധ ഹാസ്യം ഫലിതം. നങ്ങി വൈൻഡപ്പ് ചെയ്യും. ഇന്ന് സാബിത്താണ് ഗൈസ് വൈൻഡപ്പ് ചെയ്യുന്നത്. എന്നാ ഗൈസ് നമ്മൾ ഒരു തവണ കൂടി ഇത് ഈ ചാലഞ്ച് ചെയ്ത് നോക്കുകയാണ്. കുറച്ചിട്ടാൽ അത് മതി. ആ 2 മുഖം അത്ര മതിയ. കൊക്കൈനൊക്കെ വലിച്ചുള്ള പരിചയമുള്ളത് കൊണ്ട് മതി സാഹിത്യ പോയി. മൈക്കൊന്ന് പിടിക്കോ? പൂതി മാറില്ലേ? ചെയ്യാനുള്ള പൂതി മാറി. സൂസൈഡിനൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ വൈകിട്ട് പോവാ. വൈകിട്ട് പോയല്ലേ നമ്മള്? അടിപൊളിയാണ് ഗൈസ്, അടിപൊളി ചലഞ്ചാണ്. എല്ലാവരും ചെയ്ത് വെറുതെ ഒന്ന് വലിച്ചോ കേട്ടോ എല്ലാവരും, കാരണം തുമ്മൽ നിർത്താൻ പറ്റൂല. നല്ല ടോപ്പ് സാധനം എന്തായാലും. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് നിർത്തുകയാണ്, കാരണം ഇതിന് തുമ്മാട് കഴുകണം നോക്കുന്നത്. എന്താ ഫാസില പറയും. അപ്പോൾ അടുത്ത ചാലഞ്ചുമായി അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
പല്ല് നല്ലൊരു തണുപ്പില്ലേ? ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ ടാഗ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയറും ചെയ്യും, വൈറലാക്കും.